അവൻ്റെ വണ്ടി പഞ്ചറായി. ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ നല്ല സഹകരണമാണ്. അഖിലേ വേണ്ട അഖിലേ. അപ്പോൾ എല്ലാവർക്കും സോളോ സഞ്ചാരിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ ചേലച്ചോടിനൊക്കെ അടുത്തായിട്ടുള്ള പുന്നയാർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. പുന്നയാറുള്ള ഭയങ്കര ഫേമസ് ആയിട്ടുള്ള പുന്നയാർ വെള്ളച്ചാട്ടത്തിലേക്കാണ് ഇപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത്. അപ്പം ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് പുന്നയാർ വെള്ളച്ചാട്ടത്തിലത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. നോട്ടിഫിക്കേഷൻസ് ഒക്കെ പറ്റുമെങ്കിൽ ഓൺ ചെയ്ത് വെച്ചേക്കാം. അയ്യോ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടോ? അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് വാ. ശരിക്കും പുന്നയാർ പ്രധാനമായിട്ട് രണ്ട് വെള്ളച്ചാട്ടങ്ങളുണ്ട്. എ ബി എന്ന് പറഞ്ഞിട്ട് രണ്ട് സ്ഥലങ്ങളിലേക്ക് ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ പോകുന്നത് എ വെള്ളച്ചാട്ടത്തിലേക്കാണ്. ഇവിടുത്തെ മെയിൻ വാട്ടർഫോൾ എന്ന് പറയുന്നത് നമ്മൾ ഈ പോകുന്ന വാട്ടർഫോളാണ്. പിന്നെ അപ്പുറത്ത് ചെറിയ വേറെ വാട്ടർഫോളും ഉണ്ട്. എന്തായാലും നമുക്ക് രണ്ട് സൈഡിലേക്കും പോകാം കേട്ടോ. അപ്പോൾ എന്തായാലും ആ മെയിൻ വെള്ളച്ചാട്ടം ഒന്ന് കണ്ടിട്ട് അപ്പുറത്തേക്ക് പോവാം. ഈ വഴി നല്ല അന്യായ ഓഫ് റോഡ് ഉണ്ടോ, അല്ലെങ്കിൽ ഞാൻ വണ്ടി ഇങ്ങോട്ട് ഇറക്കിയേനെ. ശരി, പക്ഷെ ആ ഒരു ഭാഗം കണ്ടില്ല, ഇത്തിരി വൻ സീനാണ്. അതുകൊണ്ട് നമ്മുടെ മുത്തിനെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുന്നയാർ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ടേക്ക് ഇറങ്ങണം കേട്ടോ. നല്ല വെള്ളത്തിൻ്റെ ഒഴുക്ക് കേൾക്കുന്നുണ്ട്. ഏകദേശം ഇവിടുന്ന് ഒരു നമ്മളെ വണ്ടി വെച്ച സ്പോട്ടിൽ നിന്ന് ഒരു 1/2 കിലോമീറ്ററോളം ഉണ്ടെന്നാണ് അവിടുത്തെ ചേച്ചി പറഞ്ഞത് കേട്ടോ. ഓ അഖിൽ, നിങ്ങളെന്താണ് ഇവിടെ? അവനും ഞാനും ഒറ്റയ്ക്കാണ് ക്വിസ് വന്നത്, ഞങ്ങൾ ഒരുമിച്ചല്ല വന്നത്. ഇവിടുന്ന് ഏറെക്കുറെ വെള്ളത്തിൻ്റെ നല്ല ഒച്ചയാക്കുന്നുണ്ട് കേട്ടോ. നല്ല കിഡ് വെള്ളച്ചാട്ടമാണ്. ഞാൻ ഫോട്ടോയിലൊക്കെ കണ്ടപ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു വെള്ളച്ചാട്ടമാണ്. ഏതാണ്ട് നമ്മുടെ അതിരപ്പിലേക്ക് ഉണ്ടല്ലോ, ആ ഒരു വൈബൊക്കെ ഉണ്ട്. എന്തായാലും രാവിലെ എന്തായാലും മഴയില്ല. മഴയായിരുന്നെങ്കിൽ നല്ല പണിയായേനെ. ഞങ്ങളുടെ വണ്ടി, ഒരാളുടെ വണ്ടി, അവൻ്റെ വണ്ടി പഞ്ചറായി. അപ്പോൾ ഞങ്ങളിവിടെ വീട്ടിൽ വെച്ച് ഞങ്ങളുടെ ലഗേജും ഒക്കെ അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ല സഹകരണമാണ് കേട്ടോ, നല്ല ആൾക്കാരാണ്. നമ്മുടെ ലഗേജൊക്കെ അവിടെ ഇരിപ്പുണ്ട്. പ്രേമ പതിയപ്പോടാ, എനിക്ക് ഈ ദേശത്തെ വഴി അറിയില്ല. അത് എടാ ഇത് തന്നെ എൻ്റെ പൊന്നോ, നീ ആ വെള്ളച്ചാട്ടം നോക്ക്. എനിക്കറിയാൻ പാടില്ല, നോക്കട്ടെ ഇങ്ങനെ ആയിരിക്കും. എൻ്റെ പൊന്നോ കലക്കമാണ് കേട്ടോ, അടിപൊളി. നല്ല ഇറക്കമുണ്ടോ, നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീടും. മഴയൊക്കെ പെയ്തേക്കുന്നുണ്ട്, നല്ല നിറഞ്ഞു കഴിഞ്ഞിരിക്കാനാണ്. അന്യായ വെള്ളച്ചാട്ടം, ഒരു രക്ഷയില്ലാത്ത വെള്ളച്ചാട്ടം. വാവ്, കണ്ടിട്ട് നല്ല ഭയാനകത തോന്നുന്നു മൊത്തത്തിൽ. ഒരേ സമയം തന്നെ നമുക്ക് കാണാനുള്ള ഭംഗിയുണ്ട്, ഒരു പേടിപ്പെടുത്തുന്ന ഫീലുണ്ട്. അവൻ്റെ താഴേക്ക് ഇറങ്ങുന്നുണ്ട്. അതേപോലെ നമുക്കെന്തായാലും താഴേക്ക് ഇറങ്ങാം കേട്ടോ. കാരണം താഴെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ ഭയങ്കര രസമായിരിക്കും. ഭയങ്കര വെള്ളച്ചാട്ടമാണ് ഇതൊക്കെ. ലഗേജൊക്കെ അവിടെ ഇരിപ്പുണ്ട്. വെള്ളച്ചാട്ടം പൊളി സാധനം. ഇതൊക്കെ വാവ്, അഖിലേ വേണ്ട അഖിലേ, മതി. അടിപൊളി.
ഒരുത്തരം അവിടെ കയറിക്കട്ടെ അതിന്റെ മുകളിൽ. അതിന്റെ മേളിൽ കയറിട്ടാ നമ്മളിവിടെ സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. നല്ല മഴയുള്ളതുകൊണ്ട് നോക്കി ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട്. അവിടെ സൈഡിൽ ഒരെണ്ണമുണ്ട്, ഇവിടെ ഒരെണ്ണമുണ്ട്. അവിടുത്തെ ഇത്തിരി വലുതാണ്. കുറെ നേരമായിട്ടോ, ഏകദേശം 1 മണിക്കൂറോളം വെള്ളത്തിലാണ്. ഇന്നാകെ ഞാനും അഖിലും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ 2 പേര് മാത്രമേ ഉള്ളൂ. ഒന്നും പറയാനില്ല, അടിപൊളി ഫീലായിട്ട്. അവന്റെ വെള്ളച്ചാട്ടം പുറകില് അവന്റെ അവിടെ കാട്ടിനത്തൊക്കെ പോയിട്ട് വന്നെങ്ങനെയാണ് ദേവന്. അഖിലേ നോക്കിയോട്ടോ, മണ്ണാണ് മണ്ണ്. ചവിട്ടുമ്പോ ഇതായി പോണല്ലേ. വട്ടാണ് ഇവനെ വട്ടാണെങ്കിൽ അമ്മപ്പുഴയുടെ പെയ്ത് എണീക്കടാ മതിയടാ. അഖിലേ എഡിറ്റ് ചെയ്തിട്ട് എനിക്ക് വേഗം കറക്കാതെ എങ്ങനെയുണ്ടോ? അയ്യോ നനഞ്ഞ് കുതിർന്ന് കോപ്രോ. അവൻ്റെ ഇറങ്ങാനായിട്ടാ? അതല്ല ഞാനും ഇറങ്ങാനാണ്. ഞങ്ങളുടെ ബാഗൊക്കെ അവിടെ മേളിൽ കയറിപ്പോട്ടെ, ഹെൽമെറ്റൊക്കെ ഇവിടെ കണ്ട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട പുന്നേറ വെള്ളച്ചാട്ടമേ വിടാം. നമ്മളിത് വെള്ളച്ചാട്ടത്തിലൊരു കലക്കൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് നൈസായിട്ട് ഇറങ്ങുകയാണ്. അവനും സെറ്റായി, ഞാനും സെറ്റായി. അടിപൊളിയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പം മൈ ഡിയർ പുന്നേറ വെള്ളച്ചാട്ടം, ബൈ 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 ബൈ. ഇവിടെ നല്ല വഴി ഉണ്ടായിട്ടാണ് അവന് ആ വഴി തന്നെ കയറണത്. അപ്പോൾ ഇത് നമ്മൾ പുന്നേറ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ഇറങ്ങിയിട്ടോ. നല്ല അന്യായ വെള്ളച്ചാട്ടമാണ്, ഒന്നും പറയാനില്ല. കലക്ക വെള്ളച്ചാട്ടമാണ്. ഏകദേശം ഒരു 1.5 മണിക്കൂറോളം ഞങ്ങൾ അവിടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതേ അഖിലുണ്ട്, ഞാനുണ്ട്. ഞങ്ങളെന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ പുന്നേറ വെള്ളച്ചാട്ടത്തിലെ കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. ബൈ. ദാസപ്പോ എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചേട്ടാ കാട്ടോർമ്മൻ ചേട്ടാ, എന്തോ കുഴപ്പമുണ്ടല്ലോ.